ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അനദർ മിനി ബ്ലോഗ്. ഇന്നത്തെ വീഡിയോ ഖോബാറിലെ മഴയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം ഖോബാറിലൊരു മഴ പെയ്തു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഗ്ലിംസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ ഇപ്പം ടെമ്പറേച്ചർ ഒരു 15 ഡിഗ്രി സെൽഷ്യസ് ആണ്. നല്ലൊരു മഴ കിട്ടി. ചെറുതായിട്ട് പല സ്ഥലങ്ങളിലും വെള്ളം പൊങ്ങിയെങ്കിലും യാത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. Please like, share and subscribe.